guys, welcome back my YouTube channel. Smart Vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ലൈക്ക് ചെയ്യൂ, പിന്നെ നിങ്ങൾ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആദ്യമേ മനസ്സിലായിട്ടുണ്ടാകും ഞാൻ എന്ത് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തത്തയെ നമ്മൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രിംസൺ ബില്ലീഡ് കൊണിയർ എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു തത്തയാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ 25,000 രൂപയാണ് അതിൻ്റെ നമ്മളെ റേറ്റ്. അപ്പോൾ ഏകദേശം 2 വയസ്സാണ് അതിൻ്റെ പ്രായം. അപ്പോൾ മെയിലാണോ ഫീമെയിലാണോ എന്ന കാര്യം നമുക്കറിയില്ല, നമ്മൾ DNA ടെസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ DNA ടെസ്റ്റ് ചെയ്തു തരും, അതല്ല നിങ്ങൾക്ക് തന്നെ ചെയ്യാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ തത്തയെ ഒന്ന് കാണാം. അപ്പോൾ 25,000 രൂപയാണ്. നിങ്ങൾക്കപ്പോൾ തത്തയെ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് തത്തയെല്ലാം ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് തത്തയെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ തത്ത, ക്രിംസൺ ബില്ലീഡ് കൊണിയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോ എന്ന കാര്യം അറിയില്ല, അത് കൂട്ടിലാണ് സംഭവം. അപ്പോൾ ഏതായാലും കുറച്ചൊക്കെ കാണുന്നുണ്ട് നല്ലോണം തന്നെ. അപ്പോൾ അതിൻ്റെ അടിയിൽ റെഡ് കളറാണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് നമ്മുടെ ക്രിംസൺ ബില്ലീഡ് കൊണിയറിന് വരുന്നത്. അപ്പോൾ ഏകദേശം നല്ല വലുപ്പമൊക്കെ ഉള്ള ഒരു പീസ് തന്നെയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ തത്തയെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.